we are the builders of Vikrant. Navy, അതുകൊണ്ടാണ് പല ന്യൂസും കാണുമ്പോൾ നേവി പറയും വി ആർ ബിൽഡ് ദ എയർക്രാഫ്റ്റ് കാരിയർ. കറക്റ്റാണത്. അങ്ങനെ ഒരു ക്വാളിറ്റി പ്രോഡക്റ്റ് നമുക്ക് ചെയ്യാമെന്നുള്ളത് ഇന്ത്യയിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന് മാത്രമല്ല ഇന്ത്യൻ നേവി എല്ലാവർക്കും. അപ്പോൾ ഒരു ഇറ്റ് ബിക്കംസ് എ മാറ്റർ ഓഫ് പ്രൈഡ്. എൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിക്രാന്ത് ഈസ് ഓൾ അബൌട്ട് ബിലീഫ്. IAC ഒരു very important project from a engineering prowess and from a strategic point of view. അത് എൻജിനീയറിംഗിൽ അതിനകത്ത് one is the technologies on a certain part. ആ ടെക്നോളജീസ് ഇങ്ങനത്തെ ഒരു കാര്യം ഒരു ഷിപ്പ്യാർഡിന് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, ഇൻ്റർനാഷണലി ഓൾസോ. സോ അറ്റ് ദ ഔട്ട്സെറ്റ് ഐ വുഡ് വോണ്ട് ടു സേ, ഞാനത് എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്നു, while Cochin Shipyard is extremely happy to be known as the builders of INS Vikrant, I always say this is actually about the country. അതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളത് കാരണം there are a lot of large, mid, small organizations which has got involved, deep-rooted involvement of the Indian Navy, various strategic involvement. എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നാൽ കിട്ടുന്ന ഔട്ട്പുട്ടാണ് വിക്രാന്ത്. We are the builders of Vikrant. Navy, അതുകൊണ്ടാണ് പല ന്യൂസും കാണുമ്പോൾ നേവി പറയും വി ആർ ബിൽഡ് ദ എയർക്രാഫ്റ്റ് കാരിയർ. കറക്റ്റാണത്. കാരണം ഇന്ത്യൻ നേവി ഇസ് ബിൽഡ് ദ കാരിയർ ബിക്കോസ് ദേ ഹാവ് കൺസീവ്ഡ് ഇറ്റ്, ദേ ഹാവ് തോട്ട് ഓഫ് ഇറ്റ്, ദേ ഹാവ് ക്രിയേറ്റഡ് ദാറ്റ് ബേസിക് തിങ്സ്. ടെക്നോളജിക്കൽ ചാലഞ്ചസ് ഉണ്ടായിട്ടുണ്ട്, പ്ലാനിങ് ആൻഡ് എഞ്ചിനീയറിംഗ് ചാലഞ്ചസ്. ഇതൊരു ലോങ് ഡ്യൂറേഷൻ പ്രോജക്റ്റ് ആൻഡ് മെനി പീപ്പിൾ അതൊന്ന് സർക്കാസ്റ്റിക്കായിട്ട് പലപ്പോഴും നമ്മളോട് ചോദിക്കാറുണ്ട്, ഇതെന്ത് ഇത്രയും സമയം എടുക്കണേ, ഡിലേ വന്നില്ല, ആദ്യം പറഞ്ഞ എസ്റ്റിമേറ്റ്സ് അല്ലല്ലോ. അവിടെ പ്രോജക്ട്സ് ലൈക്ക് ദിസ് അഗെയിൻ ഇറ്റ് വാസ് ദ ഫസ്റ്റ് ഓഫ് ഇറ്റ്സ് ടൈപ്പ്. അപ്പോൾ ഇറ്റ് വാസ് എ ഇവോൾവിങ് പ്രോജക്റ്റ്. അതിൻ്റെ കോൺട്രാക്ച്വൽ സ്ട്രക്ചറും അങ്ങനെ ഇവോൾവ് ചെയ്യാൻ പാകത്തിനാണ് ചെയ്തിരുന്നത്. കാരണം ദ ഇൻറ്റൻറ്റ് വാസ് എ പാർട്ട് ഓഫ് ദ കോൺട്രാക്ട് വാസ് ഹെൽഡ് ആസ് എ ഫിക്സ്ഡ് പ്രൈസ്, ഫിക്സ്ഡ് ടൈം കോൺട്രാക്ട്, ആൻഡ് വൺ പാർട്ട് വാസ് കെപ്റ്റ് ആസ് എ ഫ്ലോട്ടിംഗ് expandable part that was to catch the best in technologies at the point of time. കാരണം ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് ടു ഫിനിഷ് എന്ന് പറയുന്നത് ഇറ്റ്സ് എ ലോങ് ഡ്യൂറേഷൻ തിങ്. ഈവൻ നമ്മൾ കീലേ ചെയ്ത ടൈം ഇറ്റ് ഈസ് ടേക്കൺ അബൌട്ട് 13 odd years. ഏറ്റവും ചാലഞ്ചിങ് പാർട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അതിൻ്റെ പ്ലാനിങ് ആൻഡ് കണ്ടിന്യൂവൽ റീഅലൈൻമെൻറ്റ് വേണ്ടി വരുന്നത്. ആ റീഅലൈൻമെൻറ്റ് കൊച്ചിൻ ഷിപ്പ്യാർഡ് ഈസ് ഹോൾഡിംഗ് ദ സെൻട്രൽ പാർട്ട്. പക്ഷേ let's say a very large integrator like Bharat Electronics Limited or Larsen & Toubro, Tata Advanced Power Systems, they are also doing it for the first time. So when they come in, when they change something, it goes and hits everything else. So and let's say a system like the HVAC system, the air conditioning and ventilation system, it has gone through, I don't know, like 12-13 times of changes. People think that ഇതെന്താ ആദ്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. അത് ചെയ്യാൻ പറ്റില്ല. കാരണം when you're moving forward, let's say ഒരു എക്യുപ്മെൻറ്റ് വരുന്നു, അതിൻ്റെ പവർ റിക്വയർമെൻറ്റ് മാറുന്നു, this comes and hits this particular system. So our greatest challenge was that we didn't lose faith. ഞങ്ങളുടെ കൊച്ചിൻ ഷിപ്പ്യാർഡാണ് അതിനകത്ത് ലോങ് ടേം നിന്നത്. നേവിയിലെ പോലും പല ആൾക്കാരും they had to change. Various organizations, people had to change. We were holding it tight, but the most important challenge, one of the most important challenges is planning and getting it onto a system. Technological challenges have been overcome at various steps, but there have been very interesting stories like how the steel, when we had problems, India steel undaki, electrodes India develop edu, ഞങ്ങൾ Cochin Shipyard created the welders qualifications for that. So various things like how we handle the shafting on that vessel. The Russians പറഞ്ഞു നിങ്ങൾക്ക് ഇത് ഇറ്റാലിയൻസ് ഉണ്ടായിരുന്നു, അവർ പറഞ്ഞു നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ബട്ട് all those things we could handle. So the most important part is integration of a lot of people, almost 500 entities. അവരെ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് കൊണ്ട് നടക്കുന്നതാണ്. കാരണം there are a lot of networks and existing. Each thing is talking to another thing. Again, a lot of people have asked this question. അത് ഒരു ഡിസ്ബിലീഫാണ് പലപ്പോഴും. ലൈക്ക് ഇന്ത്യയിൽ പണിയുന്നതല്ലേ, സോ ഇത് ബെസ്റ്റ് ഇൻ ക്ലാസ് ആണോ വേൾഡിൽ? I am very clearly saying this is best in class in the world.
It cannot go anything better than this. അത് വന്നിരിക്കുന്നത് ഇറ്റ്സ് painstakingly done and lot of organizations, public, private, MSMEs, അവരെല്ലാവരും ഇൻവോൾവ് ചെയ്ത് വന്നിട്ടുള്ള. സോ and a lot of passionate hard work from the shipyard side. ഇങ്ങനെ ഒരു ലോങ് പ്രോജക്റ്റ് വരുമ്പോൾ അതിൻ്റെ ഒരു നെഗറ്റീവ് ഇനീഷ്യൽ പാർട്ടിൽ ആ പ്രോജക്റ്റിന് വേണ്ട ബിലീഫ് കൊണ്ടുവരാൻ പറ്റില്ല. പീപ്പിൾ വുഡ് സേ ഇപ്പോൾ ഒരു ഡ്രോയിങ് അപ്രൂവൽ യു കാൺ പുഷ് ഓൺ ദ ടൈം ലൈൻസ്. പീപ്പിൾ വുഡ് സേ ഇത് 10 വർഷം കഴിഞ്ഞ് വരുന്ന ഷിപ്പല്ലേ, ഈ പ്രോബ്ലം ഉണ്ട്. ബട്ട് വെൻ ഇറ്റ് ക്രോസസ് എ പെർട്ടിക്കുലർ സ്റ്റേജ്, എനിക്ക് ഐ ഹാഡ് ദ പ്രിവിലേജ് ദറ്റ് ഞാൻ ചെയർമാൻ ആയിരിക്കുമ്പോൾ 2016 when I took over as CMD, I decided to bring in full focus on this project along with my then director operations. ഞങ്ങൾ പറഞ്ഞത് this is the project which we will push. അന്ന് ഫോർ എക്സാമ്പിൾ ഇലക്ട്രിക്കൽ സിസ്റ്റംസ്, വി ഫൈനലി ആ ഷിപ്പിൽ ഏതാണ്ട് 2300 kilometers ഓഫ് ഇലക്ട്രിക്കൽ കേബിൾസ് ഉണ്ട്. ആ 2016 ടൈമിൽ വി വർ ഷോർട്ട് ഓഫ് 100 kilometers, അത്രേ ആയിട്ടുള്ളൂ. ആൻഡ് ദെൻ ദർ വാസ് എ ടൈം ലൈൻ ടു ഫിനിഷ്. സോ പീപ്പിൾ സെഡ് ഇത് നടക്കില്ല. ബട്ട് ദെൻ അവിടെ വി യൂസ് എ വേർഡ്, ദർ സംതിങ് കോൾഡ് CSL മാജിക് എന്നാണ് ഞങ്ങൾ ഷിപ്പ്യാർഡിനകത്ത് പറയുന്നത്. അവിടെയാണ് നേരത്തെ പറഞ്ഞ എംപ്ലോയീസോ ദർ ഇസ് നോ ഡിഫറൻസ്. ബട്ട് ദ ബ്യൂട്ടി വാസ് decision making was extremely fast. കാരണം within the Navy, within Cochin Shipyard, government and the other large organizations involved, this suddenly became, it was not just a ship, it became a nation building project where everybody wanted to be part of that journey and nobody wanted to fail. അപ്പോൾ എല്ലാവരും മറ്റതൊരു പ്രോബ്ലം വന്നാൽ പ്രോബ്ലത്തിൻ്റെ ബാക്കിൽ നിൽക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അങ്ങനെയില്ല. ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ suddenly we were moving forward. So I felt that was great. And എൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിക്രാന്ത് ഈസ് ഓൾ അബൌട്ട് ബിലീഫ്. ആൻഡ് സഡൻലി ഇപ്പോൾ ആൾക്കാർക്ക് ആ ഒരു ഫീൽ ഉണ്ട്. അത് ആൻഡ് ആ വെസൽ വന്ന് കണ്ട എക്സ് നേവൽ ഓഫീസേഴ്സ്, സീനിയർ നേവൽ ഓഫീസേഴ്സ് സെഡ്, ഓ ദിസ് ഷിപ്പ് ഇത് കൊച്ചിൻ ഷിപ്പ്യാർഡ് പണിതാണല്ലേ. അത് ഇപ്പോൾ UK നേവി ചീഫ് വന്നിരുന്നു, ഓസ്ട്രേലിയൻ ചീഫ് വന്നിരുന്നു. അവരെല്ലാം പറഞ്ഞു ദിസ് ഈസ് ഓഫ് എ ഡിഫറെൻറ്റ് ക്വാളിറ്റി ലെവൽ. നൗ ദാറ്റ് ഈസ് സംതിങ്. അപ്പോൾ അങ്ങനെ ഒരു ക്വാളിറ്റി പ്രോഡക്റ്റ് നമുക്ക് ചെയ്യാമെന്നുള്ളത് ഇന്ത്യയിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന് മാത്രമല്ല ഇന്ത്യൻ നേവി എല്ലാവർക്കും. അപ്പോൾ ഇറ്റ് ബിക്കംസ് എ മാറ്റർ ഓഫ് പ്രൈഡ്. വെൻ യങ്സ്റ്റേഴ്സ്, എനിക്ക് ഒരു സ്കൂൾ കുട്ടികൾ വന്ന് കണ്ടിരുന്നു. അപ്പോൾ അവരുടെ ഒരു ഫീൽ ഈസ് ദാറ്റ്, ഓ ഇത് കൺട്രി ക്യാൻ ഡു ഇറ്റ്. ദിസ് ഇസ് ലൈക്ക് വെൻ ഇപ്പോൾ നമ്മൾ ചന്ദ്രയാൻ ചെയ്യുമ്പോൾ ഞാനെപ്പോഴും പറയും, ഒരു റോക്കറ്റിൻ്റെ ബൂസ്റ്റർ മഹേന്ദ്രഗിരിയിൽ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ നോബഡി ഈവൻ നോസ് അബൌട്ട് ഇറ്റ്. ദറ്റ് ബൂസ്റ്റർ ഈസ് വാട്ട് ടേക്സ് ദിസ്. കാരണം നമുക്ക് ഈ വിസിബിൾ കണക്റ്റ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്. സോ ഐ തിങ്ക് വിക്രാന്ത് ലെൻറ്റ് എ ലോട്ട് ഓഫ് ദറ്റ് കണക്റ്റ് ആൻഡ് വി ഹാഡ് എ വെരി ഹൈ മോറൽ റെസ്പോൺസിബിലിറ്റി ടു ഡെലിവർ തിങ്സ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കോവിഡ് വന്നു. പക്ഷേ കോവിഡ് ഒന്നിനും സ്റ്റോപ്പ് ചെയ്തില്ല. അപ്പോൾ great amount of teamwork towards the last, let's say 4-5 years of the project. അതെല്ലാം ഒന്ന് സസ്റ്റെയിൻ ചെയ്ത് കണ്ടിന്യൂ ചെയ്യാമെന്നുണ്ടെങ്കിൽ we can actually do magic again.